ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഞ്ജു സിഷോയും. ഇപ്പം ഇന്ന് ഈ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കണം ഇതൊരു റിവ്യൂ വീഡിയോ ആണെന്ന്. പക്ഷെ ഇന്ന് റിവ്യൂ വീഡിയോ അല്ല. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞത് ഈ വണ്ടി റിവ്യൂ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓടിക്കുക, അത് ഓപ്പറേറ്റ് ചെയ്യണത് എങ്ങനെയെന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് റോഡ് പണി കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആ മെഷീൻ വന്നത്. അപ്പം അതിന് വേണ്ടിയുള്ള മെറ്റീരിയൽസ്, അതായത് മെറ്റൽ, എംസാൻഡ്, സിമെൻറ്റും ഒക്കെ നമ്മുടെ വീടിനോട് ചേർന്നുള്ള തൊട്ട നൈബറിൻ്റെ വീട്ടിലാണ് അടിച്ചേർന്നത്. അപ്പോൾ ഈ മെഷീൻ വന്ന് അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആ മെഷീനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ ഞാൻ അവരോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പം തിരക്കാണ്, പിന്നെ വൈകുന്നേരം എന്തായാലും മെഷീൻ കാലിയായിട്ട് വരും, ഇന്നും കൊണ്ട് അവിടുത്തെ പണി തീരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം പറയാം, ഇഷ്ടംമാതിരി സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവരപ്പോൾ പറഞ്ഞില്ല. പക്ഷെ വൈകുന്നേരം ആ മെഷീൻ തിരിച്ചു വന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് ലോഡിങ് കോൺക്രീറ്റ് മിക്സർ മെഷീനാണ്. അതായത് നമ്മൾ വീട് പണിയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മിക്സർ മെഷീനിലേക്ക് മെറ്റൽ, എംസാൻഡ്, സിമെൻറ്റും ഒക്കെ ആൾക്കാർ നിന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മെഷീനിൽ സെൽഫ് ലോഡിങ് ആണ്. അതായത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞ പോലെ മെറ്റലും എംസാൻഡും സിമെൻറ്റും ഒക്കെ, സിമെൻറ്റ് എന്ന് വെച്ചാൽ പൊട്ടിച്ച് ആ താഴത്തെ ആ പോർഷനിലോട്ട് ഇട്ട് കൊടുക്കും, തന്നെ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യണേ. പിന്നെ അത് മിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ അവർ വെള്ളം ഒഴിച്ച് ലാസ്റ്റ് വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യണത്. അങ്ങനെ മിക്സ് ചെയ്ത് സാധാരണ മിക്സർ മെഷീനൊക്കെ നമുക്ക് അവിടെ തന്നെ നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ചാണ് വേറെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ മെഷീനിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ് കോൺക്രീറ്റ് ചെയ്തത് ആവശ്യം എന്ന് വെച്ചാൽ ഇത് ഓടിച്ചു പോവാണ്. ഇത് കറക്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വണ്ടി അവർ ഓടിച്ചു പോയിട്ട് എവിടേക്കാണോ ആവശ്യം അവിടെ ചെന്നിട്ട് നേരെ അവിടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് അവർ ഇച്ചിരി വെള്ളം കുറച്ച് ചെയ്തുകൊണ്ടാണ് അയാളിങ്ങനെ തട്ടി എടുക്കണം. അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഒഴുകി വരും. അതായത് അവർ ഡയറക്റ്റ് ആ കാനയിലേക്ക് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ മെഷീൻ കയറിയിട്ട് നമ്മുടെ നൈബറിൻ്റെ കാനയുടെ മുകളിലെ സ്ലാബ് ഒടിഞ്ഞു. അവരതും അടുത്ത ആഴ്ച റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച പോലെ തന്നെ പറ്റിച്ചു. അവർ റെഡിയാക്കി കൊടുത്തില്ല. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ വണ്ടിയോടുള്ളൊരു കൗതുകം തോന്നിയതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഇതിൻ്റെ അധികം ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, കാരണം പിന്നീട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല. പക്ഷേ ഇങ്ങനത്തെ വണ്ടി ഞാൻ എന്തായാലും റിവ്യൂ ചെയ്യും, ജസ്റ്റ് ഒന്ന് ഓടിക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കിടെങ്കിലും വണ്ടി കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ട് ഞാനിനി അത് ഓടിക്കും. അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കുട്ടി വീഡിയോ എടുത്തത്. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോയുമായി ഇനിയും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നത് വരേക്കും ബൈ ബൈ.